നീ മദ്യപിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ, എന്റെ വയറ് നിറച്ചും കള്ളാടി. ഫുൾ ഫിറ്റാ ഞാൻ. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദീപക്കെ, മര്യാദക്ക് എന്റെ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നതാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ ഞാനിപ്പോ അച്ഛനെ വിളിക്കും. പിന്നെ നിന്റെ അച്ഛനെന്നെ അങ്ങ് മൂക്കി വലിച്ച് കയറ്റും. വാടി. നീ കുറെ നാളായല്ലോ നിന്റെ അച്ഛന്റെ പേര് പറഞ്ഞ് എന്നെ വിരട്ടുന്നു. ആ വിരട്ടിന് നടക്കില്ല മോളെ. നിന്റെ അച്ഛൻ വെറും ഓലപ്പാമ്പ. ആ ഓലപ്പാമ്പിന്റെ പേര് പറഞ്ഞാലേ ദീപക്കിനി പേടിക്കില്ല. മര്യാദക്ക് സംസാരിക്കണം ദീപക്കെ, അല്ലെങ്കിൽ നീ വിവരം അറിയും കേട്ടോ. ആണുങ്ങളോട് കൈ ചൂണ്ടി സംസാരിക്കുന്നു. ഇല്ല മോളെ, നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീയോ അവനും കൂടി ചേർന്ന് എല്ലാരെയും മുന്നിൽ വെച്ച് എന്നെ കൊണ്ട വേലക്കാരുടെ കഴുത്തിൽ താലി കെട്ടിച്ചില്ലടി. അതെ, അത് ഞങ്ങൾ ഇത്തിരി നേരത്തെ ചെയ്യിക്കേണ്ടതായിരുന്നു. അവളുടെ മുഖം മറച്ചല്ല, നാലാളുടെ മുന്നിൽ വെച്ച് നിന്നെ പിടിച്ചു നിർത്തി അവളുടെ മുഖം കാണിച്ച് നിന്നെ കൊണ്ട് താലി കെട്ടിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അത് നടക്കാത്തതിന് എനിക്ക് വിഷമമുണ്ട്. നിന്നെ കൊണ്ട് അവളെ താലി കെട്ടിച്ചത് നീ അവളോട് ചെയ്തതിന്റെ ബാക്കി തന്നെയാടാ. അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ നീ ആണെങ്കിൽ ആയുഷ്കാലം മുഴുവൻ ആ കുഞ്ഞിനെയും അവളെ സംരക്ഷിക്കേണ്ടതിന്റെ ചുമതല നിനക്ക് തന്നെയാ. അറിയാം, ഈ ഡയലോഗ് നീയും അവനും കൂടെ കുറെ തവണ പറഞ്ഞാണല്ലോ. അല്ലെങ്കിലും ഒരു പെണ്ണിനൊരു കുഞ്ഞിനെ നൽകിയ കുഞ്ഞിനെ നോക്കേണ്ടത് കുഞ്ഞിനെ ജനിപ്പിച്ചവന്റെ കടമ തന്നെയാ. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു കുഞ്ഞു കൂടി വേണം. ദിവ്യയുടെ വയറ്റിലല്ല, നിന്റെ വയറ്റിൽ വേണം എന്റെ ആ കുഞ്ഞ് വളരാൻ. അങ്ങനെ നിന്റെ വയറ്റിൽ ആ കുഞ്ഞ് വളർന്ന ദിവ്യയെ കെട്ടിയതുപോലെ എനിക്ക് നിന്നെയും കെട്ടാലോ. കുഞ്ഞിനെ ഉണ്ടാക്കിയ പെണ്ണിനെ കെട്ടിക്കുന്നാണല്ലോ നിങ്ങളുടെ നിയമം. അങ്ങനെ ആവട്ടെ. നീ എന്താടാ പറഞ്ഞേ? കുടിച്ച് ബോധമില്ലാതെ വന്ന് തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ, അടിച്ചു നിന്റെ മുഖത്തിന്റെ ഷേപ്പ് ഞാൻ മാറ്റും. എന്താ നീ എന്നെ കുറിച്ച് കരുതിയേ? നീ പറഞ്ഞതൊക്കെ എന്റെ അച്ഛനോട് പറഞ്ഞാലുണ്ടല്ലോ,